Watsapp Pubg നാസിമാണ് 30,000 രൂപയ്ക്ക് താഴെ നല്ല മികച്ച പെർഫോമൻസ് ഉള്ള ഒരു മൊബൈൽ ഫോൺ നിങ്ങൾ നോക്കുന്ന ആളുകളാണെങ്കിൽ സാംസങ്ങിന്റെ ഭാഗത്തിൽ നിന്ന് ഒരു കിഡിലൻ സ്മാർട്ട് ഫോൺ വന്നിരിക്കുകയാണ്. F54 5G എന്ന് പറയുന്ന മൊബൈൽ ഫോൺ ആണ്. നല്ലൊരു OS സപ്പോർട്ട് കൂടി വരുന്ന ഒരു ക്യാമറ, പ്രൊസസർ, ഡിസ്പ്ലേ, അതേപോലെ തന്നെ ബാറ്ററി ബാക്കപ്പ്, ഇതൊക്കെയാണ് നിങ്ങൾ ഒരു മൊബൈൽ ഫോണിൽ നോക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് F54 എടുക്കാൻ പറ്റുന്നതാണ്. ഏതായാലും സാംസങ്ങിന്റെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോൺ ആയിട്ടുള്ള F54 5G എന്ന് പറയുന്ന മൊബൈൽ ഫോണിന്റെ അൺബോക്സിംഗ് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരിക. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഉറപ്പായിട്ട് എത്തിച്ചു കൊടുക്കുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ലെറ്റ്സ് ഗോ. നോർമൽ മൊബൈൽ ഫോൺ സാംസങ് അയച്ചു തരുന്നതിനെ അപേക്ഷിച്ച് വലിയൊരു ബോക്സിലാണ് F54 ഇത്തവണ അയച്ചു തന്നിരിക്കുന്നത്. റെവല്യൂഷണറി ക്യാമറ, റെവല്യൂഷണറി ബാറ്ററി, ഡിസ്പ്ലേ, ഡിസൈൻ, ഇതൊക്കെ ഈ ഒരു മൊബൈൽ ഫോണിൽ എഴുതിയിട്ടുണ്ട്. ബാക്കിൽ തന്നെ ഒരു ഗാലക്സിയുടെ ആ ചെറിയ നക്ഷത്രമൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മുകളിൽ കാണുന്ന ഈ ഒരു കാര്യത്തിൽ പിടിച്ച് ജസ്റ്റ് ഒന്ന് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ വരുന്നുണ്ട്. വലിയ 3 ക്യാമറ മോഡൽ ഇതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിന്റെ അൺബോക്സിംഗ് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് തുറന്നു കഴിയുകയാണെങ്കിൽ അതിലാണ് F54 എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോൺ ഇരിക്കുന്നത്. കവറിൽ തന്നെ നോക്കിക്കഴിയുകയാണ് ഒരു മഴവില്ല് കളറൊക്കെയാണ്. വളരെ സ്മോൾ ആയിട്ടുള്ള ചെറിയൊരു കവറാണ് വരുന്നത്. ജസ്റ്റ് നമുക്കിതൊന്ന് പെട്ടെന്നൊന്ന് അൺബോക്സ് ചെയ്യാം. എന്തൊക്കെ ഇതിലുണ്ടെന്ന് നോക്കാമല്ലോ. നോക്കിക്കഴിയുമ്പോൾ ഇതിൽ നമുക്ക് മൊബൈൽ ഫോൺ ഉണ്ട്, അതുപോലെ തന്നെ സിം ഇജക്ടർ ടൂള്, C2C ചാർജിങ് കേബിൾ. മൊബൈൽ ഫോണിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ഇതാ ഒരു മഴവിൽ തിളങ്ങുന്ന രീതിയിൽ ഒരു പ്രീമിയം സെഗ്മെന്റിലുള്ള ഒരു സ്റ്റാർ ഡസ്റ്റ് സിൽവർ എന്ന് പറയുന്ന കളറാണ് ഈ ഒരു കളർ എന്ന് പറയുന്നത്. സാംസങ്ങിന്റെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോൺ ആയിട്ടുള്ള F54 എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ നെറ്റ്വർക്കിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ഇതൊരു 5G സ്മാർട്ട് ഫോൺ ആണ്. ഏകദേശം ഇന്ത്യയിലുള്ള 10 5G ബാൻഡുകളാണ് ഈ ഒരു മൊബൈൽ ഫോണിൽ സപ്പോർട്ട് ആകുന്നത്. അതേപോലെ തന്നെ ഈ ഒരു മൊബൈൽ ഫോണിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് 199 ഗ്രാം ആണ് വരുന്നത്. സാംസങ്ങിന്റെ മൊബൈലുകളെ എപ്പോഴും വേർതിരിച്ച് നിർത്തുന്നത് അതിന്റെ ഡിസ്പ്ലേ തന്നെയാണ്. സാംസങ് ഡിസ്പ്ലേയുടെ വശത്തിൽ യാതൊരു തരത്തിലുള്ള കോംപ്രമൈസും ചെയ്യാറില്ല. അതേപോലെ തന്നെയാണ് F54ലും സാംസങ് ഇത്തവണ ഡിസ്പ്ലേ കൊണ്ടുവന്നിരിക്കുന്നത്. 6.7 ഇഞ്ചിന്റെ സൂപ്പർ AMOLED പ്ലസ് ഡിസ്പ്ലേ ആണ് വരുന്നത്. ഈ ഒരു ഡിസ്പ്ലേയിൽ 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റും സാംസങ് നമുക്ക് തന്നിട്ടുണ്ട്. ഈ ഒരു മൊബൈൽ ഫോണിന്റെ ബിൽഡിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ഗ്ലാസ് ഫ്രണ്ട് ആണ് വരുന്നത്. അതേപോലെ തന്നെ പ്ലാസ്റ്റിക് ബാക്ക് ആണ് വരുന്നത്. പക്ഷേ കണ്ടാൽ ഒരു ഗ്ലോസി ടൈപ്പിൽ ഒരു പ്രീമിയം ലുക്കുള്ള ഒരു മഴവില്ല് കളറൊക്കെ നമുക്ക് തോന്നുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു ബാക്ക് വശം വരുന്നത്. ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഫ്രെയിമും പ്ലാസ്റ്റിക് വർക്ക് കൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. മെറ്റൽ ആണ് നമുക്ക് തോന്നും, പക്ഷേ ഇതൊരു പ്ലാസ്റ്റിക് വർക്കാണ് വരുന്നത്. ഈ ഒരു മൊബൈൽ ഫോണിൽ അത്യാവശ്യം നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫിംഗർ പ്രിന്റ് നമുക്ക് ബാക്കിൽ ആ പ്ലാസ്റ്റിക് ബാക്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പതിയുന്നുണ്ട്. ഈ ഒരു മൊബൈൽ ഫോണിന്റെ സിം സ്ലോട്ടിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ഡ്യുവൽ നാനോ സിം ആണെന്ന് നമുക്ക് തോന്നും, പക്ഷേ ഇതൊരു ഹൈബ്രിഡ് ആയിട്ടുള്ള സിം സ്ലോട്ട് ആണ്. ഒരേ സമയത്ത് 2 നാനോ സിമോ ഇല്ലെങ്കിൽ ഒരു നാനോ സിമോ ഒരു മെമ്മറി കാർഡ് യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ഈ ഒരു മൊബൈൽ ഫോണിന്റെ സിം സ്ലോട്ട് വന്നിരിക്കുന്നത്. Android 13 ആണ് ഇതിന്റെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. സാംസങ്ങിന്റെ സ്വന്തം One UI 5.1 ഈ ഒരു മൊബൈൽ ഫോണിന്റെ പ്ലാറ്റ്ഫോം വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് സാംസങ് 5 കൊല്ലത്തെ സെക്യൂരിറ്റി അപ്ഡേഷൻ നമുക്ക് തരുന്നുണ്ട്. സാംസങ് F54 എന്ന് പറഞ്ഞ ഈ ഒരു മൊബൈൽ ഫോണിന്റെ ചിപ്സെറ്റിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ എക്സിനോസിന്റെ 13805 നാനോമീറ്റർ ഉള്ള ചിപ്സെറ്റ് ആണ് ഈ ഒരു മൊബൈൽ ഫോണിൽ വന്നിരിക്കുന്നത്. അത്യാവശ്യം ഡീസന്റ് ആയിട്ടുള്ള നല്ല പെർഫോമൻസ് തരുന്ന ഒരു ചിപ്സെറ്റ് തന്നെയാണ്. ഗെയിം ഒക്കെ കളിക്കുന്ന ആളുകൾക്കാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും. പിന്നെ ഹീറ്റിംഗ് ഇഷ്യൂ എന്ന് പറയുന്ന എല്ലാ മൊബൈൽ ഫോണിലും കാണുന്നതായിരിക്കും. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് നേരം മൊബൈൽ ഫോൺ യൂസ് ചെയ്യുകയോ ഹെവി ലോഡുള്ള ഗെയിംസ് ഒക്കെ കളിച്ച് കഴിയുകയാണെങ്കിൽ അത്യാവശ്യം ഒരു വാം അല്ലെങ്കിൽ ഒരു ഹീറ്റ് ഈ ഒരു മൊബൈൽ ഫോണിലും അനുഭവപ്പെടുന്നുണ്ട്. ഏകദേശം 5 ലക്ഷത്തിന് മുകളിൽ അൺഡു സ്കോർ സാംസങ് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ കൂടി 4.5 ലക്ഷത്തിന് മുകളിൽ അൺഡു സ്കോർ ആണ് ഈ ഒരു മൊബൈൽ ഫോണിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു മൊബൈൽ ഫോണിന്റെ ക്യാമറ വശത്തേക്ക് വരുമ്പോഴാണ് മറ്റൊരു പ്രത്യേകത ഉള്ളത്. സാംസങ്ങിന്റെ F സീരീസിൽ ആദ്യമായിട്ടാണ് OS സപ്പോർട്ടുള്ള ഒരു മെയിൻ ക്യാമറ വരുന്നത്. അതും 108 മെഗാ പിക്സൽ ആണ് വരുന്നത്. 1.8 അപ്പറേച്ചർ ആണ് ഈ ഒരു 108 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയിൽ വരുന്നത്. ഒരു വൈഡ് ആംഗിൾ ആയിട്ടുള്ള ക്യാമറയാണ്. അതേപോലെ തന്നെ ഓട്ടോ ഫോക്കസോട് കൂടി തന്നെ OS ഈ ഒരു ക്യാമറയിൽ സപ്പോർട്ടുമാണ്. സെക്കൻഡറി ക്യാമറ ആയിട്ട് വരുന്നത് 2.2 അപ്പറേച്ചർ ഉള്ള 8 മെഗാ പിക്സലിന്റെ ഒരു അൾട്രാ വൈഡ് ക്യാമറയാണ്. അതേപോലെ തന്നെ മൈക്രോ സെൻസർ ആയിട്ട് 2.4 അപ്പറേച്ചർ വരുന്ന 2 മെഗാ പിക്സലിന്റെ ഒരു മൈക്രോ ക്യാമറയാണ് വരുന്നത്. ടോട്ടലി ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ് വരുന്നത്. 108 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറ ഉപയോഗിച്ച് നമുക്ക് 4K 30 FPS അതേപോലെ തന്നെ 180 30 FPS 60 FPS ഷൂട്ട് ചെയ്യാനും പറ്റുന്നുണ്ട്. ഈ ഒരു മൊബൈൽ ഫോണിന്റെ സെൽഫി ക്യാമറയിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ 32 മെഗാ പിക്സലിന്റെ 2.2 അപ്പറേച്ചർ ഉള്ള ഒരു വൈഡ് ആംഗിൾ ലെൻസ് ആണ് വരുന്നത്. ഏകദേശം നിങ്ങൾക്ക് 4K 30 FPS ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട് ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ച്. അതേപോലെ തന്നെ 180 30 FPS ഫ്രണ്ട് സെൽഫി ക്യാമറ ഉപയോഗിച്ച് നിങ്ങൾക്ക് മാക്സിമം കപ്പാസിറ്റിയിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത്. ഈ ഒരു മൊബൈൽ ഫോണിന്റെ സൗണ്ട് സിസ്റ്റത്തിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ലൗഡ് സ്പീക്കർ സെറ്റപ്പ് ആണ് വരുന്നത്. 3.5mm ഒരു ഓഡിയോ ജാക്ക് വരുന്നില്ല. C ടൈപ്പിലുള്ള ഒരു ഓഡിയോ ജാക്ക് ആണ് ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നത്. ബ്ലൂടൂത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ ആയുള്ള 5.3 ആണ് ഈ ഒരു മൊബൈൽ ഫോണിൽ അവർ തന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് NFC സപ്പോർട്ട് ആണ്. USB Type-C 2.0 OTG സപ്പോർട്ട് ഇതിൽ വരുന്നുണ്ട്. ഫിംഗർ പ്രിന്റ് സെൻസറിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ഇൻ ഡിസ്പ്ലേ അല്ല വരുന്നത്, സൈഡ് മൗണ്ടഡ് ആയിട്ടാണ് ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഫിംഗർ പ്രിന്റ് സെൻസർ വരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് സ്പീഡപ്പ് ആയിട്ട് തന്നെ
ഇതിന്റെ അൺലോക്കിംഗ് സിസ്റ്റം വർക്ക് ആകുന്നുണ്ട്. സാംസങ്ങിന്റെ ഈ ഒരു മൊബൈൽ ഫോണിന്റെ ബാറ്ററി കപ്പാസിറ്റിയിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ എം സീരീസ് മൊബൈൽ ഫോണിൽ വരുന്നത് പോലെ തന്നെ ഒരു 6000 mAh ബാറ്ററി കപ്പാസിറ്റി ആണ് വരുന്നത്. ഔട്ട് ഓഫ് ദ ബോക്സ് നമുക്ക് ചാർജർ സാംസങ് എല്ലാ മൊബൈലിലും തരുന്നത് പോലെ തന്നെ തരുന്നില്ല. ഈ F54 5G എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ മെമ്മറി കപ്പാസിറ്റിയിലേക്ക് വന്നു കഴിയുമ്പോൾ 8GB റാം 256GB റോം എന്ന വേരിയന്റിലാണ് ഈ ഒരു മൊബൈൽ ഫോൺ വന്നിരിക്കുന്നത്. സ്റ്റാർഡസ്റ്റ് സിൽവർ അതേപോലെ തന്നെ മെറ്റൽ ബ്ലൂ എന്ന് പറയുന്ന 2 കളർ വേരിയന്റിലാണ് മൊബൈൽ ഫോൺ ഇപ്പോൾ മാർക്കറ്റിൽ വരാൻ പോകുന്നത്. നിയറസ്റ്റ് ആയിട്ടുള്ള സാംസങ് സ്റ്റോറിലോ ഇല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിലോ നിങ്ങൾക്ക് ഈ ഒരു മൊബൈൽ ഫോൺ അവൈലബിൾ ആയി തുടങ്ങുന്നുണ്ട്. ഏകദേശം ഈ ഒരു മൊബൈൽ ഫോണിന്റെ വില എന്ന് പറയുന്നത് 30,000 രൂപയിൽ താഴെയായിരിക്കും. 30,000 രൂപയിൽ താഴെ നിങ്ങൾ അത്യാവശ്യം നല്ലൊരു മൊബൈൽ ഫോൺ, അത്യാവശ്യം നല്ല പെർഫോമൻസ്, ബാറ്ററി, ക്യാമറ, OS സപ്പോർട്ട്, പ്രൊസസർ ഒക്കെ നോക്കുന്ന ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും F54 എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോൺ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നതാണ്. സാംസങ്ങിന്റെ F54 എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള യൂസർ റിവ്യൂ നമുക്ക് ഏതായാലും നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ ഇടുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു നല്ലൊരു വീഡിയോ കാണുമ്പോൾ നാസ്മി സൈനിങ് ഓഫ്. താങ്ക് യു.